ഇവനൊന്ന് കേറി മേഞ്ഞാൽ പിന്നെ മാന്തളിരിന് നിലനിൽപ്പില്ല. തളിരൊന്ന് മൂത്ത് കഴിഞ്ഞാലല്ലേ ആറെട്ടു മാസങ്ങൾ കഴിഞ്ഞ് അതിൽ പൂക്കൾ പിടിക്കൂ. ഓരോ തവണയും മാവിന് തളിര് വരുമ്പോൾ നീ ഇങ്ങനെ വെട്ടിയിട്ടാ പിന്നെ നിന്റെ കുടുംബത്തിൽപ്പെട്ട കായ്ച്ചകൾക്ക് എങ്ങനെ മാങ്ങ തിന്നാൻ പറ്റും? എല്ലാവരും ശ്രദ്ധിക്കുക. കണ്ണിൽ എണ്ണയൊഴിച്ച് മാവിനെ പരിപാലിച്ചു കൊണ്ടുവരുന്നവരെ കണ്ണീരിലാഴ്ത്തുന്നവൻ മാന്തളിർ മുറിയൻ, മാംഗോ ലീഫ് കട്ടിംഗ് വിവിൽ, അതായത് ഇലമുറിയൻ വണ്ടായ ഡിപോറൗസ് മാർജിനേറ്റസ്. ആളിൽ കുറിയവൻ. ഈ വണ്ടുകൾ തവിട്ടു നിറത്തിലും കറുപ്പു നിറത്തിലും കാണപ്പെടുന്നു. അതിരാവിലെ പോയി തളിരിലകൾ നോക്കിയാൽ ചിലപ്പോൾ കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ ശ്രദ്ധിക്കൂ. മാത്രമല്ല പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ മാവിൽ ഈ പണി തന്നെയാണ് മൂപ്പർക്ക്. പെൺവണ്ട് തൻ്റെ ജീവിതകാലമായ 7 ആഴ്ച കൊണ്ട് ഏതാണ്ട് 600 മുട്ടകൾ വരെ ഇടും. ആണിന് ആയുസ് കുറവാണ്, കഷ്ടിച്ച് 1 ആഴ്ച. വലിയ ശല്യക്കാരനല്ല. ഉണ്ണിയുണ്ടാക്കാൻ സഹായിക്കുക മാത്രമാണ് കർമ്മം. പെണ്ണൊരുത്തി തളിരിലയുടെ നടുനാമ്പ് നോക്കി മുട്ട തറച്ചു വയ്ക്കും. അതിനായി സ്പെഷ്യൽ മുട്ട തറപ്പൻ ഓവിപ്പോസിറ്റർ എന്ന ഒരവയവം ദൈവം തമ്പുരാൻ കനിഞ്ഞനുവദിച്ചിട്ടുണ്ട്. മുട്ടയിട്ടു കഴിഞ്ഞാൽ ഉടൻ അടുത്ത പണി തുടങ്ങും. നേരെ ഇലത്തണ്ടിന്റെ 2 വശത്തുനിന്നും കീറി നടുനാമ്പും മുറിച്ചു ഇല മണ്ണിൽ വീഴ്ത്തും. വീണ ഇലയിൽ നിന്നും 2 ദിവസം കൊണ്ട് മുട്ട വിരിയും. അതിനുശേഷം 1 ആഴ്ച കൊണ്ട് വളർന്ന് മൺകൂടുകളിൽ സമാധിയിരുന്ന് ആണോ പെണ്ണോ ആയി പുറത്തുവരും. അവർ വീണ്ടും ഇലകൾ മുറിച്ചിടും. അങ്ങനെ മാവിലകളുടെ ബാലശാപം ഏറ്റുവാങ്ങും. സന്താന ഗോപാലത്തിലെ അർജുനനെ പോലെ ഗാന്ധീവവുമായി കാവൽ നിൽക്കേണ്ടി വരും മാന്തളിരിനെ കാപ്പാത്താൻ. എന്താണ് രക്ഷാമാർഗം? തളിരിര വിരിയുമ്പോൾ തന്നെ നമ്മൾ ജാഗരൂകരാകണം. കഴിഞ്ഞ വർഷം വന്നെങ്കിൽ ഇക്കൊല്ലവും വരും. കാരണം അവന്റെ അപ്പന്റെ റഡാറിൽ മാവിന്റെ ലൊക്കേഷൻ പതിഞ്ഞിട്ടുണ്ട്. ആ പെൺഡ്രൈവ് മോന്റെ DNA ഉണ്ടാകും. തളിരിലകൾക്ക് വീതിയാകുമ്പോൾ തന്നെ 2% വീര്യത്തിൽ വേപ്പെണ്ണ വെളുത്തുള്ളി ബാർ സോപ്പ് മിശ്രിതം തളിക്കണം. കുറച്ചുകൂടി കാര്യക്ഷമത വേണമെങ്കിൽ എക്കാലക്സ് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാം. അല്ലെങ്കിൽ കാർബാറിൽ 50 വെജിറ്റബിൾ പൗഡർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ചേർത്ത് തളിക്കുക. ഇനി കുറച്ച് സുരക്ഷിതത്വം കൂടുതൽ വേണമെന്ന് തോന്നിയാൽ മാമ്മലിയൻ ടോക്സിസിറ്റി കുറഞ്ഞ കൊറജൻ എന്ന കീടനാശിനി 1.5 മില്ലി 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിക്കാം. മുറിഞ്ഞ് തറയിൽ വീണ ഇലകളിൽ മുട്ടകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആയതിനാൽ അവയെല്ലാം തൂത്തുകൂട്ടി കത്തിക്കണം. നന്നായി പൊടിച്ച വേപ്പിൻ പിണ്ണാക്ക് മാവിന്റെ ചുവട്ടിൽ വിതറി കൊത്തിച്ചേർക്കണം. അത് സമാധി ദശയ്ക്ക് പണി കൊടുക്കാൻ.
ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ ചെയ്തോളൂ. നിങ്ങൾ കരുതുന്നതിലും ഭീകരനാണിവൻ.